എന്നടി ഇന്നാന്ന് അത് റെഡ്മിക്ക് കൊടുക്കും മിന്നു. അത് റെഡ്മിന്റെ അല്ലേ? റെഡ്മിന്റെ റോക്കിന്റെ ആണതേ. എന്നടി ഇന്ന മിന്നു റെഡ്മിക്ക് കൊടുക്ക്. ഞാനത് ഷോക്കേസിന് എടുത്തതും ഒന്നും കൂടി ഒരു വര. എന്നടി എടുത്തോ നീ. ആ എന്നാ ആരും കൊടുക്കണ്ട, എടുത്തോട്ടാ. അതാ പെണ്ണ്. ഇതാണ് ഇവന്റെ, കണ്ടാ? അത് റോക്കിന്റെ. ഇവന്റെ എടുത്ത വഴിക്ക് ഇവൻ വന്ന് പിടിച്ച്. അതല്ല ഇവൻ അത് അവനും വേണ്ട, ഇത് അവൻ. ആ നീ തൊടണ്ട അവന്റെ വണ്ടിയില്. ഇത് കേറിക്ക. ഇനി മാറിക്കാ, വണ്ടി ഇടിക്കും. അത് അവന്റെ എതിരായിട്ട് നീ എടുത്ത്. എന്നാ കുട്ടിന്റെ വണ്ടി ഇന്നാ ഓടിവാ. ആ വണ്ടി ഇരുത്ത്. പിന്നെ എന്ത് പറ്റി? വലിക്കണ്ട. വാ മുത്തുമണി വാ, ഇതിൽ വന്ന് ഇരുന്ന ബാ. ബാ ഓടിവാ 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 ഓടിവാ. ആ എടുത്തോ എടുത്തുമ്മാ എടുത്തോ. കൊടുക്കില്ലാട്ടവന്. ഓടിവാ വാ. ഓടി ഓടി ഓടി. എന്നടാ ഓക്കെ റെഡ്മി എന്നടാ. എന്നാ എന്നടാ എന്നടാ. ഓടിവാ ഓടിവാ. ഓടി വന്നു കെണിയും പട്ടി. വണ്ടി ഇരിക്കൂല, വണ്ടി കൊടുക്കാൻ അയക്കില്ല. എന്നാ റെഡ്മി എന്നാ വണ്ടി കൊടുക്കുക. അവർ തിരിച്ചു വരികയാണ്. റെഡ്മി വാ. ചോദിച്ചിട്ട് വിളിക്കും. അവന് ഭയങ്കര പേടി. വണ്ടിയിൽ ഇരിക്കൂല, അല്ല വണ്ടി ഇവന് കൊടുക്കൂല. ഇതെന്താ അത് കള്ളു പിടിച്ച പോലെ വരുന്നേ? വരാൻ ഉദ്ദേശിക്കുന്ന ഒരവടേക്ക് പോകുന്ന ഒരു വഴിക്ക് ഇതായിക്കട്ടെ ചാടന്ന്. എന്താ അതാണ് അവൻ, അതാണ് റെഡ്മി. പിന്നെ ചാടിയതുണ്ടല്ലോ റെഡ്മി. നിനക്ക് നിങ്ങളാ റെഡ്മി ഇരുന്ന ആൾക്ക് കൊടുക്കണ്ട. ഇരിക്കട്ടെ റെഡ്മി ഇത്തിരി. ഇതാണ് നിന്റെ. ഇത് വണ്ടി രണ്ടാണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. എന്താ ഒരു കുശുമ്പാണറിയോ? വണ്ടിയിലിച്ചനടാ വണ്ടിയിലിച്ചനടാ. ഇവര് വണ്ടിയിരിക്കാൻ പേടിയുമാണ്. എന്റെ മരുന്ന വണ്ടിയിൽ അമ്മ ഉരുട്ടി വിടാട്ടെ, ഉരുട്ടി വിടാട്ടെ. അതാ അങ്ങോട്ട് ചാടി. ഇത് അതല്ല രസം ഉണ്ടാ നോക്കിയോട്ടെ. അവന്റെ സാധനം എടുത്തിങ്ങനെ കാണിച്ചാ പിന്നു. ഇത് നോക്ക്, ഇത് അതാ പെണ്ണു കൊണ്ട് ഈ പൊക്കടി മിന്നു മിന്നു പൊക്കി കാണിക്ക് നോക്കിയോട്ടെ. അത് അതാ എന്താ ഒന്ന് പൊങ്ങിച്ച് ഇങ്ങനെ കാണിച്ചാ മതി. ഊഞ്ഞാലാടാണ്. ഇതാ ഇത് നോക്കട മുത്തേ. ഓടി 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 ഓടി. ഒരു കടി കൊടുത്ത വാലിൽ കടിച്ചോ. പൊയ്ക്കോ, അവര് വാലിൽ കടിച്ചോ. പൊക്കോ. ഇത് നേരെ സംസാരിക്കടാ. അതാ ഉമ്മ കൊടുക്കണു. ഞാൻ ഉമ്മ കൊടുക്കുന്നത് ഇഷ്ടപ്പെടില്ല കേട്ടോ. പിന്നെ
ഇതാരണത് അതോ ഇത് അവൻ്റെ തന്നെ ഓടി വന്നേര് ആ വെള്ളം തട്ടി കളിയപ്പോ അത് കേറാൻ നോക്കുന്നു. കേറിക്കോ, കേറിയിരുന്ന ഈ കാലും വെക്ക്. ആ കാലും വെക്കടാ. വെള്ളത്തിന് തട്ടിക്കളി. ഏയ് അവൻ ആരാ സർക്കാസം. പിന്നെ ശൊത്തുമണി എന്തൊക്കെ ചെയ്യുന്ന അറിയോ, എന്തൊക്കെ ചെയ്യുന്ന അറിയോ. കൈ കടിക്കാണ് ദേഷ്യം കൊണ്ട് കടിക്കണ അടുത്ത് തന്നെ. കടിക്കണ്ട കടിക്കണ്ട. ഓ അസത്ത് കടിക്കണ്ട വരുന്നേ. കടിക്കാൻ മതിയാവുന്നവരെ കടിക്കണം അവന്. കണ്ട കടിക്കണണ്ട, വേദനിക്കണു. ആ ഞാൻ തല്ലാൻ പോയി നോക്കിയോട്ടെ. ഇനി കടിക്കോ എന്തുവാ ചീത്ത പറയുന്ന പിന്നെ എന്താ ഇപ്പൊ ഇതിൽ കടിക്കുമ്പോഴേക്കുന്നുള്ളതാണ് അവൻ. വാ ഇനി കടിക്കോ? ഇനി കടിക്കോ അവിടുന്ന് ഇപ്പൊ അവിടുന്ന് വാലാലെ. എവിടേക്കണ്ട വരുന്നേ, അവിടെ നിൽക്കണം. അവിടെ ഇതാ എന്റെ റോക്കി വാ കുഞ്ഞാവ. എന്നാ ചെക്കന് വണ്ടി കൊടുക്കണം അമ്മ. ഇതാ വണ്ടി. ഇത് നോക്ക്. ബാ ഓടി വാ. നീ സൗണ്ട് ഉണ്ടാക്കിട്ടാടി പെണ്ണേ വരാത്തത്. എടുത്ത കുട്ടിന്റെ അടുത്തൊന്ന് എടുത്തോ. അതാ കൂട്ടിലാക്കിയ കുട്ടിനെ. ആര് കൂട്ടിലാക്കിയത്? പോട്ടെ എടുക്കടി കുട്ടിനെ. വാടാ എടുക്കണ്ടാ. ഇപ്പൊ കഴിക്കുമ്പോ അവനെ എടുക്കടി. അവൻ ഇപ്പൊ കൊണ്ടാക്കുള്ളൂ. വാമുത്തേ ഒരാൾ കട്ടൻ ചായ കുടിക്കണുണ്ടോ? ആ എന്നാ നിന്റെ ചായ. ആ ചൂടുണ്ട് ഇങ്ങോട്ട് പോ. ആ ചൂടുണ്ട്. നിന്റെ ആരെയും കുടിക്കി. ആ ചൂടുണ്ടടാ. ഇവിടെ വാടാ എന്തുവോ കുടിക്കി. ചൂട് അത് ചൂടുണ്ടേന്നേ. പടച്ചോനെ അതിൽ കേറി നിന്നല്ലപ്പാ. ഇങ്ങോട്ട് പോ. ചൂട് കിട്ടിയില്ലേ? സമാധാനം. ഇന്നാ കുടിച്ചുമാ. നല്ല സ്പീഡിൽ കുടിക്കും. രണ്ടോരുത്തൻ അവൻ പോയി അവിടെ. മിന്നുവിന് അതാണ് അവന് ഇഷ്ടമില്ലാത്തത്. ശരീരം കൊടുക്കില്ല, കട്ടൻ ചായ കുടിക്കും. ഇനിമ കഴിച്ചേട്ടാ. കഴിച്ചോ? ഉള്ളിവട ഉണ്ടാക്കാൻ അറിയില്ല എല്ലാവർക്കും. അടിപൊളി ഉള്ളിവട കേട്ടോ.